ഇംപെക്സിൻ്റെ പുതിയ മോഡൽ വാക്യൂം ക്ലീനറാണ് VC4701. 18 ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഇത് സ്ട്രോങ് മെറ്റാലിക് ബോഡി ഉള്ളതാണ്. ഹൈ എഫിഷ്യൻസി, ഹൈ പവർ, മികച്ച ബ്ലോവർ ഫംഗ്ഷൻ എന്നിവ ഇതിൻ്റെ പ്രത്യേകതയാണ്. ഇതൊരു ഡ്രൈ ടൈപ്പ് വാക്യൂം ക്ലീനറാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ടെലിസ്കോപ്പിക് മെറ്റൽ ട്യൂബാണ്. ഇതാണ് നമ്മുടെ VC4701 വാക്യൂം ക്ലീനർ. ഇതാണ് ഇതിൻ്റെ പവർ സ്വിച്ച്. ഇതാണ് ഇതിൻ്റെ ലോക്കിംഗ് ആൻഡ് അൺലോക്കിംഗ് ക്ലിപ്പ്. ഇത് നമുക്ക് ഈസി ആയിട്ട് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഡസ്റ്റ് ബാഗ്. ഇതാണ് ഇതിൻ്റെ ഫ്ലോർ ആൻഡ് മാറ്റ് ബ്രഷ്. 2 ഫംഗ്ഷൻ ഉണ്ട്. ഇതിൻ്റെ കോർണർ ക്ലീനിങ് ഉപയോഗിക്കുന്ന സാധനമാണ്. അതുപോലെ തന്നെ ഇത് സോഫ അതല്ലെങ്കിൽ ബെഡൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതാണ് ഇതിൻ്റെ ഹോസ്. വളരെ കംഫർട്ടബിളാണ്, വളരെ ഹാൻഡിലിങ് വളരെ കംഫർട്ടബിളാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ വാക്യൂം ക്ലീനർ നമുക്ക് അസംബിൾ ചെയ്യാം. ഓക്കെ, വളരെ ഈസി ആയിട്ട് ആർക്കും പെട്ടെന്ന് അസംബിൾ ചെയ്യാൻ കഴിയും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, നമുക്ക് ഈ ഹോസ് കണക്ട് ചെയ്ത് തുടങ്ങാം. ഓക്കെ, ഇത് കണക്ട് ചെയ്ത് ലോക്കായി കഴിഞ്ഞാൽ നമുക്ക് ക്ലിക്ക് എന്നുള്ള സൗണ്ട് കേൾക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇത് കണക്ട് ആയിട്ടുണ്ട് എന്നാണ്. ഇനി നമുക്ക് ഇതിൻ്റെ റോഡ് എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് നോക്കാം. വളരെ ഈസി ആയിട്ട് കണക്ട് ചെയ്യാം. ഇത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് നമുക്ക്. ഇപ്പോൾ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന ഫ്ലോർ ക്ലീനിങ് ബ്രഷാണ്. നമുക്ക് ഫ്ലോർ ക്ലീൻ ചെയ്യുമ്പോൾ ഈ ഒരു ഇതിലാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. ഇത് നമുക്ക് മാറ്റോ അതല്ലെങ്കിൽ റഫ് ഏരിയയോ ഒക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ ബ്രഷ് വരും. അപ്പോൾ മാറ്റുകളോ അല്ലെങ്കിൽ റഫായിട്ടുള്ള ഏരിയകളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കും. 1600 വാട്ട്സുള്ള പവർഫുൾ മോട്ടറാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ 5 മീറ്റർ ലെങ്ത്തുള്ള കേബിൾ, പവർ കേബിൾ ഇതിന് യൂസ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും നല്ല ഡിസ്റ്റൻസിൽ നമുക്കിത് ഉപയോഗിക്കാൻ കഴിയും. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് വളരെ കൺവീനിയൻ്റ് ആയിട്ട് മൂവ് ചെയ്യാൻ കഴിയും. അതാണ് ഇത് 4 വീലുകളുണ്ട്. ഇതിന് 4 വീലാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിന് ഡസ്റ്റ് ഫിൽ ഇൻഡിക്കേഷൻ ഫെസിലിറ്റി കൂടിയുണ്ട്. ഇതാണ് ഇതിൻ്റെ ഡസ്റ്റ് ഫിൽ ഇൻഡിക്കേറ്റർ. ഇത് ഓണായി കഴിഞ്ഞാൽ ഇതിൽ ഡസ്റ്റ് നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റെഡ് മാർക്ക് വരും, റെഡ് ഇൻഡിക്കേഷൻ വരും. നമുക്കത് കാണാൻ പറ്റും. ഇത് വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു വൈറ്റ് ക്ലോത്താണ്. ഇത് ജസ്റ്റ് ഇതിൻ്റെ ഡസ്റ്റ് എത്രത്തോളം പിടിച്ചെടുക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം. ഇത് നിങ്ങൾ ഒരിക്കലും ഇത് നിങ്ങൾ ചെയ്യരുത്. ഇതുപോലെയുള്ള നമ്മുടെ ബാഗുകളിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ക്ലോത്തുകളിലും അതുപോലെ ഇതെല്ലാ സ്ഥലങ്ങളിലൊക്കെ നല്ല ഡസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കുട്ടികൾക്കൊക്കെ വളരെ രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ വലിച്ചെടുക്കും. വളരെ ഈസി ആയിട്ട് വളരെ പവർഫുള്ളായിട്ട് വലിച്ചെടുക്കുന്ന ഒരു വാക്യൂം ക്ലീനറാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇതിൻ്റെ ബ്ലോവർ ഫംഗ്ഷൻ. നമുക്ക് ഡസ്റ്റൊക്കെ അടിച്ച് കളയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബ്ലോവർ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാം. Okay, bro.